شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان، ما لم يسر لم يكن، ولا حول ولا قوة إلا بالله العلي العظيم، وما توفيق إلا بالله عليه توكلت وإليه وليه. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يعلم شعائر الله فإنها من تقوى القلوب. صدق الله مولانا العلي العظيم. أي الناس خير قائل من طال عمره وحسن عمله، وأي الناس شر قال من ബഹുമാനപ്പെട്ട സയ്യിദുന തങ്ങൾ ഇവിടെ ദുആ കൊണ്ട് നമ്മെ അനുഗ്രഹിച്ച ഓലമ്പണ്ട് ഉസ്താദും മറ്റ് ഉലമാക്കൾ, സാദാത്തുക്കൾ, നേതാക്കൾ, പ്രവർത്തകന്മാർ, ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ മജ്‌ലിസിന്റെ ബർക്കത്തുകൊണ്ട്, സാദാത്തുകളുടെ ബർക്കത്തുകൊണ്ട്, ഈ മുഹറം മാസത്തിന്റെ ഹർമത്തുകൊണ്ട് അല്ലാഹു നമ്മളെയും നമ്മുടെ കൂട്ടുകുടുംബങ്ങളെയും നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങളെ സഹായിക്കുകയും സാഗരിക്കുകയും ചെയ്യുന്ന നാട്ടിലും വിദേശത്തുമുള്ള, അതുപോലെ നമ്മോട് ദുആ കൊണ്ട് സിയ്യത്ത് ചെയ്ത മുഴുവൻ ആളുകളെയും അല്ലാഹുവിന്റെ അടുക്കൽ സ്വീകാര്യതയുള്ള, അല്ലാഹു പൊരുത്തപ്പെടുന്ന സജ്ജനങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെയും നമ്മുടെയും ശാരീരികമായ മാനസികമായ വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾ, രോഗങ്ങൾ സഫയാക്കി ദുനിയാവിലും ആഖിറത്തിലും സലാമത്തിലും ഇസ്സത്തിലുമാക്കി തരട്ടെ. നമ്മുടെയും അവരുടെയും ഹയാത്തും മൗത്തും അല്ലാഹുവിന്റെ പൊരുത്തത്തിലാക്കി തീർമാറാകട്ടെ. മാരകമായ ക്യാൻസർ, ട്യൂമർ, കിഡ്നി അപകടങ്ങൾ, ഹാർട്ട് രോഗങ്ങൾ, സൈഡ് എഫക്റ്റുകൾ, വാഹനാപകടങ്ങൾ, പെടുന്നതിനുണ്ടാകുന്ന മരണങ്ങൾ എല്ലാത്തിൽ നിന്നും നമ്മളെയും ഈ പറയപ്പെട്ട എല്ലാവരെയും അല്ലാഹു കാത്തു സലാമത്താകട്ടെ. ആമീൻ. ബഹുമാനികളെ, നമുക്കറിയാം എല്ലാ മാസത്തിലെയും ഇവിടെ നടക്കുന്ന അതിവിപുലമായ സ്വലാത്തിന്റെയും ദുആയുടെയും മജ്‌ലിസ്. നിങ്ങളിൽ പലരും എല്ലാ മജ്‌ലിസിലും തുടരെയായി വരുന്നവർ ഉണ്ട്. എനിക്ക് നിങ്ങളെപ്പോലെ വരാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ട് അല്ല, നിങ്ങളെ കൂട്ടത്തിൽ കൂടി
രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ട്. പക്ഷേ പല പ്രതിബന്ധങ്ങളും സ്ഥാപന സംബന്ധമായ ഉത്തരവാദിത്വങ്ങളും മറ്റു കാര്യങ്ങളും ഉള്ളതുകൊണ്ട് എപ്പോഴെങ്കിലും വരാൻ കഴിയുന്നുണ്ട്. അൽഹംദുലില്ലാ, അല്ലാഹുവിന്റെ വലിയ അനുഗ്രഹം കൊണ്ട് ഷഹ്റുല്ലാഹിൽ മുഹറം, അല്ലാഹുവിന്റെ മാസം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മുഹറം മാസത്തിന്റെ ഈ മാസത്തിൽ നടക്കുന്ന മജ്ലിസിലാണ് അല്ലാഹു നമ്മളെ ഒരുമിച്ച് കൂട്ടിച്ചുള്ളത്. എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട മർഹൂം ബയാറു സാദ് മിനിഞ്ഞാന്ന് മഗ്‌രിബിന്റെ നമ്മോട് യാത്ര പറഞ്ഞു. നമ്മുടെ തൊട്ടടുത്ത് മരവിട്ട് കിടക്കുകയാണ് അല്ലാഹു തആല. അവിടുത്തെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ തോപ്പുകളിൽ അല്ലാഹു പൊടുത്തി കൊടുക്കട്ടെ. മനുഷ്യ സഹജമായി എന്തെങ്കിലും പോരായ്മകൾ ജീവിതത്തിൽ വന്നുപോയതെല്ലാം അല്ലാഹു ഈ മജ്‌ലിസ് കാരണമായി പുറത്തു കൊടുക്കട്ടെ. കുടുംബത്തിന് അല്ലാഹു സമാധാനം കൊടുക്കട്ടെ. കഴിഞ്ഞ ആഴ്ച മരണപ്പെട്ടു പോയ മോളൂർ ജബാർ മസ്താൻ ഉപ്പാപ്പ, അല്ലാഹു അവരുടെയും ദറജ ഉയർത്തി കൊടുക്കട്ടെ, ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. ആ മഹാന്മാരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മളിൽ നിന്ന് മരണപ്പെട്ടവരുടെയും ഖബറുകൾ അല്ലാഹു സ്വർഗത്തോപ്പാക്കി കൊടുക്കട്ടെ. സഹോദരന്മാരെ, മുഹറം മാസം എന്ന് പറയുമ്പോൾ ഓരോ സ്ഥലത്തുമുള്ള ഇടയിലുള്ള കസര
നിങ്ങൾ തന്നെ കുറേ ആളുകൾ അപ്പുറം ഇപ്പുറം നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ ഇടയിലുള്ള കസാലയിലേക്ക് ആളുകൾക്ക് കടന്നു വരാൻ കഴിയില്ല. നിങ്ങൾ ചെയ്യുന്ന ഒരു ഗുണം ആണ്. ഞാൻ ഓരി വെച്ച ഹദീസ് അതാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, അയ്യുൻ നാസി ഖൈർ, നബിയെ ജനങ്ങളിൽ വെച്ച് ഖൈറായ ആളാരാണ്? കേട്ടോ, ജനങ്ങളെ കൂട്ടത്തിൽ ഖൈറായ ആളാരാണ്? അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി, നിസ്കരിക്കുന്ന ആള്, നോമ്പ് നോക്കുന്ന ആള്, സലാത്തിന് വരുന്ന ആള്, ദിക്റിന് വരുന്ന ആള്, സാധുക്കളായ പാവപ്പെട്ട പെൺകുട്ടികളെ കല്യാണം കൊടുക്കുന്ന ആള്, കഴിച്ചു കൊടുക്കുന്ന ആള്, അങ്ങനെയല്ല പറഞ്ഞത്. ഏ ചോദ്യത്തിന് മറുപടി പറഞ്ഞത്, ചില ആളുകളാണ് അവരുടെ ആയുസ് നീണ്ടു കിട്ടി, ചെറുപ്പത്തിൽ മരിച്ചില്ല, 25 വയസ്സിലും മരിച്ചില്ല, 30 മരിച്ചില്ല, 40 മരിച്ചില്ല, അങ്ങനെ ആയുസ് ഇങ്ങനെ നീണ്ടു കിട്ടി. അങ്ങനെ ബയാർ സലാത്തിന് വന്നു, പള്ളിക്ക് വന്നു, എല്ലാത്തിനും വരാനുള്ള ആയുസ് അല്ലാഹു തന്നു. എന്നിട്ട് അവന്റെ അമലുകൾ, പ്രവർത്തനങ്ങൾ നന്നായി. അല്ലാഹുവിന്റെ ആ പ്രവർത്തനങ്ങൾ നന്നാകുന്ന വെച്ച് ഏറ്റവും വലിയൊരു പ്രവർത്തനമാണ് മജ്ലിസിൽ മറ്റുള്ളവർക്കും കൂടി സൗകര്യപ്പെടാൻ വേണ്ടി ഇരിക്കുന്നിടത്തുനിന്ന് ആ ഇടയിൽ ഒഴിവുള്ള കസാലകൾ നിങ്ങൾ തന്നെ മെല്ലെ എണിച്ച്, അവിടെ ആരും വന്നിട്ടല്ല, ആ കസേരകളൊക്കെ കുറുസുകളൊക്കെ നിറച്ചിരുന്നാലും വലിയ ഖൈർ നിങ്ങൾ ചെയ്തവരാകും. ആ ബാക്കിയുള്ള ആളുകളൊക്കെ ഇരിത്തിയതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും എന്ന് സാന്ദർഭേദമായി ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു തആല നല്ലൊരു അല്ലാഹു തൗഫീഖ് നൽകി. ചിലപ്പോ ആ കസാരകളിൽ സീറ്റ് വെച്ചു പോയതാ, സീറ്റ് വെച്ചു പോയി, അങ്ങനെ സീറ്റ് മണിക്കൂറോളം വെച്ചിട്ട് പോയാ പറ്റൂല. അവിടെ തങ്ങളെ കാണാൻ ചില ആളുകൾ സീറ്റ് വെച്ചിട്ട് തങ്ങളെ കണ്ടിട്ട് നേരെ പോകും. അപ്പൊ ആ സീറ്റ് അവിടുത്തെ ഉണ്ടാവും. ചില കുറച്ചു നേരം കാത്തിട്ട് വേണമെങ്കിൽ ആ സീറ്റില് ആ സീറ്റ് വെച്ച സാധനം കയ്യിൽ പിടിച്ചിട്ട് ഇരിക്കാം. അപ്പൊ ആള് വന്ന അങ്ങളെ സീറ്റാ എന്ന് പറഞ്ഞ് കൊടുക്കുകയും ചെയ്യാം. അപ്പോ ചിലപ്പോ അവര് പറയും, ആയിക്കോട്ടെ വേണ്ട, നിങ്ങൾ എന്നെക്കാളും പ്രായമുള്ള ആളല്ലേ, നിങ്ങൾ എന്നെ ഇരുന്നോളി, എന്റെ സീറ്റ് നിങ്ങൾക്ക് തന്നു എന്ന് പറയാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി പഠിപ്പിച്ചത്. പ്രായമുള്ള ആളുകൾക്ക് സീറ്റ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ സാധ്യതയുണ്ട്. എല്ലായിടത്തും ഈ സീറ്റ് പിടിക്കുന്ന വലിയ പ്രയാസമുണ്ട്. റമദാൻ മാസത്തിൽ ഒരു സ്ഥലത്ത് വയലിന് പോയപ്പോ മെഹ്റാബിന്റെ അപ്പുറം ഇപ്പുറം കുറെ പെന്ന്, പിന്നെ പെൻസില്, ടവല്, പിന്നെ ഇതുപോലത്തെ കടലാസ് ഇതൊക്കെ വെച്ച് കാണിച്ചു. അപ്പൊ ഞാൻ മുക്കറിക്കോട് ചോദിച്ചു, ഇതെന്താ റിസർവേഷൻ ആക്കി ആര് വെച്ചതെന്ന് വെച്ചു. ആ മുക്കുറിക്ക പറഞ്ഞു, ഉസ്താദേ നിങ്ങളൊന്ന് നന്നായി പറഞ്ഞില്ലെങ്കിൽ അല്ല നിങ്ങളെ കാക്കട്ടി. എന്തേ, എനിക്ക് ഈ ശല്യം കൊണ്ട് കഴിയുന്നില്ല, കുറെ ആൾക്ക് സീറ്റ് ഞാൻ വെക്കണം, വെച്ചില്ലെങ്കിൽ എന്നെ പറയുന്നു. അതുകൊണ്ട് എനിക്കിത് ചിലപ്പോ ഫാനിട്ട കടലാസ് പാറുന്നു, ചിലപ്പോ പെണ്ണ് അങ്ങോട്ട് തട്ടുന്നു, എന്നെ വന്ന് പേടിപ്പിക്കും. അതുകൊണ്ട് ഓരോരുത്തരും ഇങ്ങനെ സീറ്റ് വെച്ചു. അതുപോലെ എടുത്തു വെച്ചു, ആരും വന്നിട്ടില്ല. പിന്നെ എപ്പോഴാ വരാ, അത് വാങ്ങൊടുക്കാൻ നമുക്ക് വരും. അപ്പൊ ഇപ്പോഴേ സീറ്റ് ബുക്ക് ചെയ്യാം. ഞാൻ പിന്നെ അന്ന് ഞാൻ ചോദിച്ച, ഞാൻ പറഞ്ഞ അയാള് പറഞ്ഞ, നിങ്ങളെ പണി പോവോ, ഈ മുസീബത്ത് ഇല്ലാണ്ടായിട്ട് എന്റെ പണി പോയെങ്കിലും ഇനി വരുന്നാൾക്കും റാഹത്താവല്ലോ എന്ന് അയാൾ പറഞ്ഞു. പലപ്പോഴും അങ്ങനെ വല്ലാത്ത പിതൃ ആക്കുന്ന മനുഷ്യന്മാരുണ്ട്, നമ്മൾ ഇടണ്ടാവൂല. അള്ളാഹു കാക്കട്ടെ. അങ്ങനെ
അന്ന് പിന്നെ പള്ളിയിൽ സീറ്റ് ബുക്കിംഗ് ചെയ്യുന്നതിനെ പറ്റി തന്നെ പറഞ്ഞു. പിന്നെ കുറെ ആൾ മനസ്സിലായി ഇത് ഞങ്ങളെ പറഞ്ഞത്. അപ്പൊ പറഞ്ഞു, ഉസ്താദെ ഇത് ആരും പറഞ്ഞിട്ടില്ല ഉസ്താദെ, പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ സീറ്റ് വെക്കാൻ പറയില്ല ഉസ്താദെ, ആരും പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നെങ്കിൽ നിങ്ങൾ വലിയ വലിയ ആളാകുമ്പോ പറയാൻ കഴിയില്ല, കാരണം ഇവിടെ ഉള്ള ആളും പറഞ്ഞ അവരുടെ പണി പോകും. എന്റെ പണി പോയിട്ട് തന്നെ ഉള്ളത്, ഞാൻ പണിയിലില്ല, അതുകൊണ്ട് എനിക്ക് പിന്നെ പണി പോകുന്ന പേടിയില്ല. ആ അത് ശരി, നിങ്ങളെ പോലത്തെ കുറച്ച് പണിയില്ലാത്ത ആള് വന്നാൽ ഞങ്ങൾ നേരാവും എന്ന് അപ്പോൾ അവർ പറഞ്ഞു. അള്ളാഹു അവര് നമ്മളൊക്കെ നന്നാക്കി തരട്ടെ. അപ്പൊ അങ്ങനെ ഞാൻ മനസ്സിലാക്കി, ആരും മേടിക്കാത്തപ്പോ ആ സീറ്റ് ബുക്കിംഗ് ആണെന്ന് നിങ്ങൾ ഈർത്തം കാണുമ്പോൾ മനസ്സിലായി. അല്ലെങ്കിൽ ആ പറയുമ്പോ തന്നെ ആ സീറ്റൊക്കെ അപ്പൊ തന്നെ തീരും എനിക്ക് ഉറപ്പുണ്ട്. ഭൂരിഭാഗം വിശ്വാസമുള്ളതുമാണ്. ഇൻഷാല്ലാ അവര് വന്ന് അവിടെ ഇരിക്കും. തൽക്കാലം അതുവരെ നിൽക്കുന്നവർക്ക് ഇരിക്കാവുന്നതുമാണ്. ഞാൻ പറഞ്ഞു വന്നത് പരിശുദ്ധ മുഹറമാസം നമ്മളിടയിൽ ഒരു വിശ്വാസമുണ്ട്. അത് മുഹറം മാസത്തിലേ പറയാൻ പറ്റൂ, വേറെ മാസത്തിൽ പറഞ്ഞാൽ അത് ചിലപ്പോൾ നമ്മൾ പഠിക്കൂല. മുഹറം മാസം എന്ന് പറയുമ്പോൾ എല്ലാവരും ഉസ്താദെ പത്ത് കൈയിട്ട് പത്ത് കൈയിട്ട്, നമ്മൾ ഈ വടക്കൻ ഭാഷയിൽ പറഞ്ഞ പത്ത് കൈയിട്ട് ഉസ്താദെ പത്ത് കൈയിട്ട് പത്ത് കൈയിട്ട് ഇങ്ങനെ എന്താ പത്ത് അത്രയും മോശമാണെന്നാ ജനങ്ങൾ ഒന്നും പറ്റൂല. ഒരാൾ പറഞ്ഞു, ഉസ്താദെ എനിക്ക് ഗൾഫിലേക്ക് മറ്റന്നാൾ പോണം, അപ്പൊ മുഹറം അഞ്ചിന് എനിക്ക് ഗൾഫിൽ പോണം, ഇപ്പൊ നാലിൽ എന്റെ പുരകുടിയായിട്ട് പോയിക്കോട്ടെ പറഞ്ഞപ്പോ കുടുംബക്കാരും സമ്മതിക്കുന്നില്ല. പത്ത് കയ്യാതെ നീ ഗൾഫിലേക്ക് പോയിക്കൊന്നിന്റെ ഹാൽക്ക്, എന്നാലും പുരകുടിയാവാൻ പറ്റൂല എന്ന് പറഞ്ഞ് തടസ്സാക്കിയിട്ടുണ്ട്. ഒരു പെണ്ണുങ്ങൾ പ്രസവിച്ച് എഴുന്നെന്ന് മുടി കളയിക്കൽ സുന്നത്താണ്, മുടി കളയിക്കൽ സുന്നത്താണ്. കർണാടകത്തിൽ പോയാൽ കജമ്പെടുക്കാന്ന് പറയും, ഇവിടെ മുടി കളിക്കാന്ന് പറയും. ഈ കജമ്പെടുക്കൽ മുടി കളിക്കൽ അത് ഏഴിന്റെ എന്താണ് അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു. ആ ഏഴ് ശനിയാഴ്ചയായാലും തർക്കമില്ല, ചൊവ്വാഴ്ചയായാലും തർക്കമില്ല, ഏഴ് ഏത് ദിവസം വരുന്നോ അന്ന് മുടി കളിക്കൽ സുന്നത്ത്. അവിടെയും മാറ്റം വരുത്തി ചില ആളുകളിൽ. റമദാൻ മുഹറം പത്തിനുള്ളിൽ ഏഴ് വന്നാലും പത്ത് കഴിയാണ്ടാവൂല. ഇങ്ങനെ എല്ലാത്തിനും മുഹറം പത്ത് വലിയൊരു ദോഷമായി, ഒരു നഹ്സാക്കപ്പെട്ട ദിവസങ്ങളായി സഹോദരന്മാര് പലരും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുറെ അത് തിരുത്തപ്പെട്ടു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ചില ആൾ പറഞ്ഞു, മുഹറം പത്തിനല്ലേ കർബലയിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടു. ഹുസൈൻ റളിയല്ലാഹു അൻഹു ഷഹീദായത് മുഹറം പത്തിനല്ലേ, അതുകൊണ്ട് മുഹറം മാസം മുഴുവനും മോശപ്പെട്ട മാസമായി പോയി. അതിന്റെ ഒന്ന് മുതൽ പത്ത് വരെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കർബലയിൽ വെച്ച് കൊല്ലപ്പെട്ടതിന്റെ പേരിൽ അത് ദുഃഖം നടത്തേണ്ട, വേദാറ് കൊണ്ടാടേണ്ട ദിവസമാണ് എന്ന് വരെ ഷിയാക്കളുടെ അവരെ ഷിയത്ത് ഷീ വിശ്വാസം സുന്നികളിലേക്ക് ആരും അറിയാതെ കടന്നു വന്നിട്ടുണ്ട്. വ്യക്തമായി പറഞ്ഞാൽ പരിശുദ്ധ ഇസ്ലാമിൽ ഒരാൾ മരണപ്പെട്ടതിന്റെ പേരിൽ ആ ദിവസം ദുഃഖം ആചരിക്കുക എന്നത് ഇസ്ലാമിൽ ഇല്ല. നിങ്ങൾ നോക്ക്, ഒരു മുസ്ലിമായ മനുഷ്യൻ മരിച്ചാൽ മൂന്ന് ദിവസമാണ് തഅസിയത്ത്, കണ്ണോക്ക് മൂന്ന് ദിവസമാണ്. ചില സ്ഥലത്ത് ചില സ്ഥലത്ത് കണ്ണോക്ക് വെക്ക് മുക്രിക്കാനെ കൊണ്ടിട്ട് ഏഴ് ദിവസം കണ്ണോക്ക് ഫിക്സാക്കാം. ഏഴ് ദിവസക്കാലം ആ വീട്ടിൽ മുക്രിക്ക പോയിട്ട് അല്ലെങ്കിൽ ആരെങ്കിലും പോയി ഓതുക, ഓതിക്കോട്ടെ, അത് നാൽപ്പീസം ഓതിയാലും എല്ലാ ദിവസവും ഓതിയാലും മരിച്ച ആൾക്കും കൂടിയിട്ടും വീട്ടിലേക്കും പറക്കത്തു. അടിസ്ഥാനത്ത് കണ്ണോക്ക് എന്ന് പറഞ്ഞിട്ട് ഏഴ് ദിവസം ഇല്ല. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി പറഞ്ഞു മൂന്ന് ദിവസം മാത്രമേ കണ്ണോക്കുള്ളൂ.
ഒരു മൊയ്ലാൻ പറഞ്ഞു ഞങ്ങളെ നാട്ടിൽ പണ്ടേ അങ്ങനെ നടപ്പിലുണ്ട്. ഞാൻ പറഞ്ഞു പണ്ടേ നടപ്പിലുള്ള ആള് പണ്ട് വിശിച്ചു പോയില്ലേ, ഇപ്പൊ നിങ്ങളുടെ നാട് നിങ്ങളുടെ നാളല്ലേ, നിങ്ങൾക്കൊരു തിരുത്തിക്കൂടെ പല കാര്യങ്ങളും ആ നാട്ടിൽ നേരത്തെ ആരോ ചെയ്തു വന്നു എന്നതിന്റെ പേരിൽ അങ്ങനെ മാതൃകയാക്കി അതിനെ പിൻപറ്റുന്നവരും പണ്ഡിതന്മാർ ഒരിക്കലും അത്തരം കാര്യങ്ങൾ പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായി സുന്നത്തിനെതിരായി നടപടിക്കെതിരായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവിടെ തിരുത്തുക തന്നെ വേണം. പിന്നെ പണ്ടത്തെ മുക്രി പണ്ടത്തെ ആളങ്ങനെ ചെയ്തു മനസ്സിലാക്കിയിട്ട് ചെയ്യില്ല. ഞാൻ പറഞ്ഞു വന്നത് മൂന്ന് ദിവസമാണ് ഒരാള് നാട്ടിലില്ല, അയാൾ ബാംഗ്ലൂർ നിന്ന് വരുമ്പോ 5-10 ദിവസമായി. എന്നാണ് അയാൾ ആ നാട്ടിലെത്തി വീട്ടിലെത്തിയ ദിവസം അദ്ദേഹത്തിന്റെ കണ്ണോക്കുന്നു പോകാം. ഞാൻ പറഞ്ഞു വന്നത് ഇസ്ലാമിൽ അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലപ്പെട്ടതിന്റെ പേരിൽ 10 ദിവസം കറുത്ത കൊടി കെട്ടി അല്ലെങ്കിൽ കറുത്ത ബാഡ്ജ് ധരിച്ച് ദിവസങ്ങളൊക്കെ മോശപ്പെട്ടതാണ് എന്നും ദിവസം വേദനയോട് കൂടി കൊണ്ടാടണം എന്നൊക്കെ ഷിയാക്കൾ ഇവിടെ പഠിപ്പിക്കുന്നത്. ഇന്നലെ ഞാൻ ഒരു വാട്സപ്പിൽ കണ്ടു, ഒരു ഷീ അയാ അവരുടെ വലിയൊരു ആത്മീയ നേതാവ് ഇരുന്നിട്ട് അടിക്കുന്നുണ്ട്. ആ സരസിൽ ഫുള്ളായിട്ട് ആളുകള് എന്ന് പറഞ്ഞ് അടിക്കാണ്. ചില ആള് അടിച്ച് അടിച്ചിട്ട് നെഞ്ഞു ചോരൊക്കെ പൊട്ടി വേറൊന്നും ഇതന്നെ പറയും. അതൊക്കെ ഷിയാക്കൾ ഒരു പാരമ്പര്യമില്ലാതെ ഒരു അസുഖമില്ലാതെ അവര് പടച്ചുണ്ടാക്കിയ അവരുടെ നടപടി. പ്രിയപ്പെട്ടവരെ അതൊക്കെ മനസ്സിലാക്കി നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ മുഹറം പഠിപ്പിച്ചു 12 മാസങ്ങൾ ഇസ്ലാമിലാധികാരിക കലണ്ടർ ഹിജ്റ കലണ്ടർ, അത് അറബി മാസമാണ്. അതിന്റെ തുടക്കം മുഹറം. നമ്മളെ മാസം ഏതാ? ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ, അത് നമ്മളെ മാസം അല്ലല്ല. നമ്മളെ മാസം ഏതാ? നമ്മളെ സ്വന്തം മാസം മുഹറം, സഫർ, റബീഉൽ അവ്വൽ, റബീഉൽ ആഖർ, ജമാദുൽ അവ്വൽ, ജമാദുൽ ആഖർ, റജബ്, ശഅബാൻ, റമദാൻ, ശവ്വാല്, ദിൽഖാല്. ഈ 12 മാസം ഇതെല്ലാവരും പഠിക്കണം. അറിഞ്ഞിരിക്കുകയും വേണം. മാസം കണ്ടോന്ന് അറിയണം. എന്തുകൊണ്ട്? ഇസ്ലാമിന്റെ വ്യവസ്ഥകൾ മുഴുവനും നമ്മുടെ അറബി മാസത്തിന്റെ കലണ്ടറുമായി ബന്ധപ്പെട്ടതാണ്. അത് പഠിക്കണം. നീ കച്ചവടം ചെയ്തിട്ട് ഒരു വർഷമാകുമ്പോൾ നിന്റെ കച്ചവടത്തിന്റെ സക്കാത്ത് കൊടുക്കണം. 595 ഗ്രാം വെള്ളിയുടെ പണം ഒരു വർഷത്തിന്റെ ലാസ്റ്റ് നോക്കുമ്പോൾ നിന്റെ ബിസിനസ്സിലുണ്ടെങ്കിൽ നിനക്ക് പരിശുദ്ധ ഇസ്ലാമിൽ സക്കാത്ത് നിർബന്ധമാണ്. ഈ സക്കാത്ത് നീ കൊടുക്കണമെങ്കിൽ എപ്പോഴാണ് കച്ചവടം തുടങ്ങിയത്? 1 ജനുവരി തുടങ്ങി. പിറ്റേത്തെ 1 ജനുവരി ഒരു വർഷം അല്ല. അത് മുസ്ലിമീങ്ങള് സക്കാത്ത് കൊടുക്കുന്ന വിഷയത്തിൽ കണക്ക് കൂട്ടാൻ പറ്റൂല. എന്തേ അങ്ങനെയാകുമ്പോൾ 10 ദിവസം ഇവിടത്തെ മസാക്കീനിന്റെ അവകാശങ്ങളിൽ നാം തടയപ്പെട്ടവരായി പോകും. നമ്മളെ അറബി കലണ്ടർ അനുസരിച്ചുള്ള മാസവും ഐസബി അനുസരിച്ചുള്ള മാസവും കൊല്ലത്തിൽ 10 ദിവസം വ്യത്യാസമുണ്ട്. ശരിക്കും മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു വന്നത് മുസ്ലിമീങ്ങളുടെ ഇത്ര മുഴുവൻ വിഷയങ്ങളും അഥവാ ഈ അറബി മാസത്തിന്റെ അടിസ്ഥാനത്തിൽ ആണ്. അപ്പോൾ ഞാൻ കച്ചവടം ചെയ്യുന്നത് എപ്പോഴും തുടങ്ങിയപ്പോഴാണ്,
ജനുവരി ഒന്നിന് അങ്ങനെ എല്ലാ മുസ്ലിമുകളെ പറയേണ്ടത്. ഈ ജനുവരി ഒന്ന് മുഹറമാണോ സഫറാണോ റബീഉലവ്വലാണോ റജബാണോ എന്ന് നോക്കിയിട്ട് ഞാൻ കച്ചവടം തുടങ്ങിയത് റജബ് മാസം 10-ന്. പിറ്റേത്തെ റജബാകുമ്പോൾ ഒരു വർഷമായി. ഇങ്ങനെയാണ് കണക്കൂട്ടേണ്ടത്. ഇങ്ങനെ കണക്കൂട്ടണമെങ്കിൽ മാസം അറിയണ്ടേ? മാസം പറയാനോ അറിയണോ, മാസം തുടങ്ങിയോന്നും അറിയണോ, എല്ലാം അറിയണം. ഇത് മനുഷ്യനാകെ നമ്മൾ നോക്കുന്ന 2-3 മാസം. ഒന്ന് റമദാൻ, പിന്നൊന്ന് ദുൽഹജ്ജ്, പിന്നൊന്ന് റബീഉൽ ഖലാസ്. മുക്കരിക്കാട് ചോദിച്ചാലും അറിയില്ല, അത് കാളിയാർ പേപ്പറിൽ കൊടുത്തിട്ടില്ല. കാരണം നോമ്പൊന്നും ഇല്ലല്ലോ, നോമ്പും ഇല്ല പെരുന്നും ഇല്ലാത്തതുകൊണ്ട് കാളിയാർ പേപ്പറിൽ കൊടുത്തിട്ടൊന്നും ഇല്ല. എപ്പൊ തുടങ്ങി നിലാബ് കാണുന്നു, ആകാശത്തിൽ പറയുന്നീത്ത കാണുന്നു, 5-8 ആയി തോന്നുന്നു. ആര് പറയും? ഫത്തി ഉസ്താദ് ചോദിച്ചു. ഫത്തി ഉസ്താദ്, ഞാൻ കാളിയൊന്നും ഇല്ല, നിനക്ക് ആകാശത്തിൽ കാണുന്നു നിലാബ്, അത് എത്രയായി എനിക്കും അറിയില്ല. ഇതെന്തേ നിങ്ങൾ ഇത്ര സീരിയസ് ആയി ചോദിക്കുന്നു? അങ്ങനെയല്ല ഉസ്താദ്, എനിക്ക് നാളെ ഒരു കച്ചവടം തുടങ്ങണം പായാറില്ല, അല്ലെങ്കിൽ കൈക്കമ്പത്തിൽ അല്ലെങ്കിൽ ബാംഗ്ലൂരില്. ഒരു വർഷമാകുമ്പോ എനിക്ക് സക്കാത്ത് കൊടുക്കണാല. അങ്ങനെയാണ് ഉസ്താദുമാർക്ക് പറയുന്നത് കേട്ട്. സക്കാത്ത് കൊടുക്കാതെ ആ പൈസ ഞാൻ കൊടുക്കാതിരുന്നാൽ മാഷർക്ക് വരുമ്പോ കബർ നെണിച്ചു വരുമ്പോ എന്റെ പെരടിയിൽ സക്കാത്തിന്റെ പൈസന്റെ വെല്ല് കെട്ടുമായിട്ട് ഞാൻ മാഷർക്ക് പോകണം പോലും, അതിനെ താഴെ ഇടാനും കറ്റൂല പോലും, അത് കഴുത്തിന്റെ മീത്തെ ഫിക്സഡാണ് പോലും, എടുക്കാൻ കയ്യില പോലും. അങ്ങനെ മാഷർക്ക് എന്നെ കൊണ്ട് എനിക്ക് തന്നെ പോകുന്ന കഷ്ടമാണ്. പിന്നെ ഈ സക്കാത്തിന്റെ പൈസയും കെട്ടിക്കൊണ്ടു പോകാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് എനിക്ക് തുടങ്ങുന്ന ദിവസം ഒന്ന് കൃത്യമായിട്ട് എഴുതി വെക്കാൻ വേണ്ടി എന്ന് പറയുമ്പോഴാണ് അത് നിങ്ങൾ വേറെ ആളോട് ചോദിച്ചോളി, എപ്പൊ മാസം തുടങ്ങി എവിടെ എത്തിയതറിയില്ല. നിങ്ങൾ ഇത്രയും അലസത ഈ വിഷയത്തിൽ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നില്ല. ഒരു പെണ്ണിന്റെ ഭർത്താവ് മരിച്ചു, ഭർത്താവ് മരിച്ചാൽ ആ പെണ്ണ് 4 മാസവും 10 ദിവസം ഇദ്ദേഹിക്കണം. നമ്മൾ ഈ ഭാഗത്ത് മറയിരിക്കാന്ന് പറഞ്ഞു, 4 മാസം 10 ദിവസം വിശുദ്ധ ഖുർആൻ. എത്ര ബസ് നബി 4 അഷ്ഹുരി വഅശ്ര. ഇത് മൊയ്ലാർ ഉണ്ടാക്കിയതല്ല, കാളിയാർ ഉണ്ടാക്കിയതല്ല, ഒരു മദ്ഹബിന്റെ ഇമാം ഉണ്ടാക്കിയതല്ല, വിശുദ്ധ ഖുർആനാണ്. ഒരു മദ്ഹബിൽ വ്യത്യാസവും ഉണ്ടാകാൻ പറ്റൂല, ഇല്ല. 4 മാസം 10 ദിവസം. എന്നാൽ ഈ 4 ദിവസം 10 ദിവസം എങ്ങനെ കണക്കൂട്ടണം? അതും നമ്മളെ അറബി കലണ്ടറിൽ തന്നെ വരണം. എപ്പോഴാ നിങ്ങളെ ഭർത്താവ് മരിച്ചത്? എന്റെ ഭർത്താവ് മരിച്ച 10 ഏപ്രിൽ. അപ്പൊ 10 ഏപ്രിൽ മരിച്ചതാ? 10 ഏപ്രിൽ. എന്റെ അപ്പുറത്തെ പത്തേതാ? നിങ്ങൾ പറഞ്ഞ നിങ്ങൾക്ക് കൂലി കിട്ടും. ഏപ്രിൽ 10. അപ്പുറത്തെ 10 മെയ് 10. പിന്നെ ജൂൺ 10. പിന്നെ ജൂലൈ 10. ആഗസ്റ്റ് 10. ആഗസ്റ്റ് 10 ആകുമ്പോ 4 മാസമായി അല്ലേ? ആഗസ്റ്റ് 20 ആകുമ്പോ 4 മാസം 10 ദിവസമായി. അതല്ല കണക്ക്. അതെല്ലാം മുഅ്മിനീങ്ങളെ മുസ്ലിമീങ്ങളെ മുഹറം മാസത്തിൽ മുഹറമിനെ പറ്റി പറഞ്ഞാലേ മനുഷ്യൻ പഠിക്കൂ. ഇതാരും പഠിക്കാനുമില്ല, ഒരുങ്ങാനുമില്ല. പിന്നെ എത്രയാളെ ഭർത്താവ് മരിച്ചത്? ഏപ്രിൽ 10 മാർച്ച് 10 വലക്കാരൊന്നും പറയണ്ട. നമ്മളെ മാസം എത്രയാ? നമ്മളെ മാസം നോക്കിക്കോ. മുഖ്രിക്ക വന്നിട്ട് ഇമാനെ മറയിലിരുത്താൻ വന്നിനി. മുഖ്രിക്കാട് മറവി മാസം ചോദിച്ചിട്ടില്ല, അല്ല മുഖ്രിക്ക പഠിച്ചു കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെ മുസ്ലിമീങ്ങൾക്ക് നമുക്കൊക്കെയും ഈ വിഷയത്തിൽ എല്ലാവർക്കും ആ വിഷയത്തിൽ വ്യക്തമായ ഒരു ധാരണയോ അതിനെ പറ്റിയുള്ള ഒരു വിവരമോ അല്ലെങ്കിൽ അതൊക്കെ വേണം. ഇസ്ലാമിന്റെ സകല വിഷയങ്ങളും നമ്മുടെ മാസവുമായി ബന്ധപ്പെട്ടതാണെന്ന ശ്രദ്ധയിൽ. അതുകൊണ്ട് ഞാൻ ആ വിഷയം കൂടുതൽ നീട്ടി പറയുന്നില്ല. ഉമാനപ്പെട്ട സയ്യിദുന തങ്ങൾ അവർക്ക് അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഉമാനപ്പെട്ട തങ്ങളെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ വലിയ മജ്‌ലിസ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹ് സ്വലാത്തു പിന്നെ പറയുന്നത് കൊണ്ട് ഇപ്പൊ കുറക്കണ്ട. മുഹമ്മദ് റസൂലുള്ളാഹ് ഹബീബായ റസൂലുള്ളാഹി ഞാൻ ഇത്ര സലാത്ത് ചൊല്ലിക്കോളാം. അത്രയല്ല, അതിനേക്കാൾ കൂടുതൽ ചൊല്ലാൻ നിനക്ക് ഖൈറാണ് നബിയെ. എന്നാൽ പിന്നെ അതിനേക്കാൾ കൂടുതൽ ഇത്ര ചൊല്ലിക്കോളാം.
അപ്പോൾ ചോദിച്ച അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അത്യാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള സമയം കഴിച്ചു ബാക്കി മുഴുവനും സമയങ്ങളും ഹബീബായ റസൂലുള്ളാഹിന്റെ മേൽ ഞാൻ സലാത്ത് ചൊല്ലിക്കോളാം നബിയേ. അള്ളാഹു സലാത്തിന്റെ വറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മൾക്ക് വിഷമങ്ങൾ തീർത്തു തരട്ടെ. ഞാൻ പറഞ്ഞു വന്നത് തങ്ങൾ നമുക്ക് പഠിപ്പിച്ചത് നമ്മൾ റബീഉൽ അവൽ മാസത്തിൽ ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്ത് കൊണ്ടാടുന്നില്ല, വഫാത്ത് കൊണ്ടാടുന്ന പരിപാടിയില്ല, പിന്നെ ജന്മദിനം കൊണ്ടാടും, അവിടെ പോയി മഖബറിന്റെ അടുത്ത് വെച്ച് ഒരു ആശീർവദാൻ വരെ നമുക്ക് കഴിയില്ല. ഞങ്ങൾ രണ്ടു മൂന്ന് വർഷം മുമ്പ് പോയിരുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെ പോയി സുബ്ഹാനല്ലാഹ്. ഇവിടെ ഇവിടെ നമ്മളൊരു ഉറൂസ് അങ്ങനെ കാണിക്കാൻ പറ്റൂല. അങ്ങനെ എല്ലാ ദിവസവും ഉറൂസ് തന്നെ, ഇവിടെ എല്ലാ സമയവും ഉറൂസ് തന്നെ. എത്രയോ ദൂരം നിന്നിട്ട് ആശീർവദി ഒന്ന് അവിടെ പോയി സലാം പറയാൻ വേണ്ടി എത്തണമെങ്കിൽ സുഹൃത്തുക്കളെ അത്രയും പ്രയാസപ്പെട്ടു പോയി. ഹാരായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ അന്ന് തന്നെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒടുപിടി മണ്ണ് വാരി ആ മണ്ണ് നോക്കി അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. കരഞ്ഞി കരഞ്ഞപ്പോൾ ചോദിച്ചു എന്താണ് നബിയെ തങ്ങൾ ആ മണ്ണ് നോക്കി കരയുന്നത്? ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഈ മണ്ണിൽ എന്റെ കുട്ടിയായ പേരക്കുട്ടി ഹുസൈനെ അന്നുള്ള വിരോധികൾ കൊന്നുകളയും, പേരക്കടാവ് ഈ മണ്ണിൽ വെച്ച് ഷഹീദാകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് സംഭവിച്ചിട്ടേ പറ്റൂ. അത് മുഹറം പത്തിന് അവിടെ വെച്ച് സംഭവിക്കും. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നേരത്തെ റബ്ബിന്റെ വിധി അനുസരിച്ച് അത് നടക്കും. അത് ആരെ കൊണ്ടാണോ സംഭവിക്കേണ്ടത് സംഭവിക്കും. അങ്ങനെയല്ലേ അതിൽ റബ്ബിന്റെ തീരുമാനങ്ങൾ ഇരിക്കട്ടെ. ഞാൻ പറഞ്ഞത് ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിൽ വെച്ച് ഷഹീദായി എന്ന കാരണം കൊണ്ട് മുഹറം മാസം മോശപ്പെട്ടു എന്ന് മുസ്ലിമീങ്ങൾ വിശ്വസിക്കാൻ പാടില്ല, ഒരു സുന്നി വിശ്വസിക്കാൻ പാടില്ല. മുഹറത്തിന്റെ ദിവസങ്ങളൊക്കെ വളരെ പരിശുദ്ധമാണ്. ഒന്നു മുതൽ പത്ത് വരെയും അതിന്റെ ശേഷം എല്ലാം വളരെ നല്ല സമയങ്ങളാണ്, നല്ല മാസങ്ങളാണ്. ഞാൻ ഒരാളോട് ചോദിച്ചു, പിന്നെ ഈ മുഹറം പത്ത് വരെ കല്യാണം കഴിക്കാൻ പാടില്ല, പുരകുടിയാകാൻ പാടില്ല, ശീരണിമംഗലം കഴിക്കാൻ പാടില്ല, പിന്നെ അങ്ങനെ എങ്ങനെ അങ്ങനത്തെ ആ ഒരു സ്വഭാവം നമ്മളെ നാട്ടിൽ വന്നു എന്ന് പഴയ ഒരു ആളോട് ചോദിച്ചു. അയാൾ വലിയ ആരുമൊന്നുമല്ല, അയാൾക്ക് കുറെ നാട്ടിൽ എൽമുണ്ട്. അയാൾ പറഞ്ഞു, ഉസ്താദേ നിങ്ങൾ ബേജാറാക്കിയല്ല, നിങ്ങൾ ഉസ്താദന്മാരെല്ലാം വിചാരിച്ചതൊരു സംഗതി വേറെ, ഇതിന്റെ പിന്നിൽ വേറൊന്നുണ്ട്. അതെന്തെന്നറിയോ ഉസ്താദേ? ഇല്ല, ഞാൻ അറിയാൻ വേണ്ടി നിങ്ങൾ ചോദിച്ചത്, അത് ഈ മുഹറം ഒന്നു മുതൽ പത്ത് വരെ നോമ്പ് നോക്കല് സുന്നത്തുണ്ട്,
അങ്ങനെ ചില മഹാന്മാര് ഒന്നു മുതൽ പത്ത് വരെ പത്ത് ദിവസങ്ങളിൽ നോമ്പ് നോക്കുന്നത് കൊണ്ട് ആ സമയങ്ങളെ ആ നിലക്ക് ബഹുമാനിച്ച് അപ്പോൾ കല്യാണവും പുരകുടിയും ചിരി മംഗലവും മറ്റു പരിപാടി ഒന്നും വേണ്ട അങ്ങനെ വെച്ചതായിരിക്കാം എന്ന് ഒരു പ്രായമുള്ള ആളും ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം എന്നും നമുക്ക് മനസ്സിലാക്കാം. എന്റെ പ്രിയപ്പെട്ടവരെ, അതേ സ്ഥാനത്ത് അത് അല്ല ഇന്നിപ്പോൾ നമ്മളെ നാട്ടിൽ ചില ആളുകൾ ചെയ്യുന്നത്. പെണ്ണുങ്ങളൊക്കെ തീരെ അടുത്തേക്ക് പോയേക്കണ്ട, ഇവര് കാലക്കെട്ട് പോയിട്ട് എന്തെങ്കിലും വിസ ക്യാൻസൽ ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ട് ഞാൻ അപ്പളെ പറഞ്ഞിട്ടില്ലേ മുഹറം പത്ത് കൈയിട്ടെന്ന് പറഞ്ഞിട്ടില്ലേ പോരെ കുടിയായെങ്കിലും അത് കുടിയായ പോലെ ആവൂല, മരിച്ച പോലാവൂല എന്നിങ്ങനെ പറഞ്ഞ് പെറ്റ പോലെ ആവൂല. എന്തോ ഒരു മുസീബത്ത് പിടിച്ച ദിവസമായിട്ടാണ് കാണാൻ. ഒരിക്കലും പാടില്ല, തെറ്റാണ്. മുഹറം മാസത്തിന്റെ എല്ലാ ദിവസങ്ങളും വളരെ പരിശുദ്ധമാണ്. അതിൽ മുഹറം പത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ഭൂമി ലോകത്ത് ആദ്യമായി മഴ വർഷിച്ചത് മുഹറം പത്തിലാണ്. പോരാ, ഇവിടെ വന്ന അമ്പിയാക്കള് അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ പ്രചരണത്തിന് വന്ന അമ്പിയാക്കള് അക്കാലഘട്ടത്തിലുള്ള ഇസ്ലാമിന്റെ വിരോധികളോട് ശത്രുക്കളോട് ആ അമ്പിയാക്കൾ ശക്തമായി നേരിട്ടുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ സത്യവും അസത്യവും തമ്മിൽ ഏറ്റുമുട്ടി ഹഖും ബാത്തിലും തമ്മിൽ ശക്തമായ സമരം നടത്തി അവസാനം സത്യം വിജയിച്ചത് സത്യത്തിന്റെ ആളുകൾ രക്ഷപ്പെട്ടത് മുഹറം മാസം പത്തിലാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചു. ബഹുമാനപ്പെട്ട ശൈഖുൽ അംബിയാ നൂഹ് നബി, ബഹുമാനപ്പെട്ട ഖലീഫുല്ലാഹി മൂസാ നബി, ബഹുമാനപ്പെട്ട ഖലീഫുല്ലാഹി ഇബ്രാഹിം നബി, ബഹുമാനപ്പെട്ട യൂനുസ് നബി, അയ്യൂബ് നബി, അങ്ങനെ തുടങ്ങുന്ന നേർവദി അംബിയാക്കൾ ഈ ഭൂമി ലോകത്ത് അവർക്കൊക്കെ അല്ലാഹു തആല വിജയം കൊടുത്തതും ശത്രുക്കളെ പരാജയപ്പെടുത്തിയതും ഈ മുഹറം മാസം പത്തിനാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വതആല ഇത്രയും പരിശുദ്ധമായ കാര്യങ്ങളൊക്കെ അല്ലാഹു തആല ലോകത്ത് നടപ്പിലാക്കിയത് ഈ മുഹറം മാസത്തിലായതുകൊണ്ട് ഇതിന്റെ പേര് തന്നെ ഷഹ്റുല്ലാഹിൽ മുഹറം. അതുകൊണ്ട് ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. ബഹുമാനപ്പെട്ട ഇവിടെ പ്രസംഗിക്കാനുണ്ട്, അദ്ദേഹം പരിപാടി സംബന്ധിക്കാനായിട്ട് തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ പിന്നെ നാട്ടുകാരാണ്, എപ്പോഴും വരേണ്ടവരാണ്, കാണുന്നവരും പറയുന്നവരുമാണ്, അവരൊക്കെ വളരെ ദൂരത്തുനിന്ന് വരുന്നവരാണ്. അവർ നമ്മളോട് സംസാരിക്കും. ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെ ഒരു ധാരണ നമ്മുടെ ആളുകളിടയിലുണ്ട്, അത് നിർബന്ധമായും തിരുത്തി അങ്ങനെയുള്ള ഒരു മോശപ്പെട്ട ദിവസങ്ങളോ സമയങ്ങളോ മാസങ്ങളോ അല്ല ഷഹ്റുല്ലാഹിൽ മുഹറം എന്നെല്ലാവരും മനസ്സിലാക്കും. ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാം, യൂനുസ് നബി അലൈഹിസ്സലാം നീനിന്റെ പള്ളിയിൽ ആയ സംഭവം നിങ്ങൾക്കറിയാം. ഒരു നാട്ടിലേക്ക് ദഅവത്ത് നടത്താൻ വേണ്ടി അല്ലാഹു യൂനുസ് നബിനെ അയച്ചു, അഥവാ പരിശുദ്ധ ദീനി ദഅവത്ത് നടത്താൻ അല്ലാഹു തആലന്റെ തൗഹീദ് അവിടെ പ്രചരിപ്പിക്കാൻ യൂനുസ് നബി അലൈഹിസ്സലാമിന് അല്ലാഹു അധികാരപ്പെടുത്തി. ആ പ്രചരണം നടത്തി. ചരിത്രമൊന്നും ഞാൻ നീട്ടി പറയുന്നില്ല. അങ്ങനെ ഒരു നിലക്കും ഒറ്റ കുട്ടിയും യൂനുസ് നബിന്റെ കൂടെ ഇല്ല, ഒരാളെ കിട്ടുന്നില്ല, ഒരാളും വിശ്വസിക്കുന്നില്ല. അത്ര കടുത്ത പാറനേക്കാളും കടുത്ത കൽബ് ഒരു നിലക്കും വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ അങ്ങനെയുള്ള ഒരു നാടും ഈ ലോകത്ത് എവിടെ ഉണ്ടാവില്ല.
ഒരു ഉസ്താദ് ഒരു മൊയിലാരൂർ തങ്ങൾ പോയിട്ട് പറഞ്ഞാൽ കുറച്ചാളെങ്കിലും അത് കേട്ടിട്ട് സ്വീകരിക്കും. നല്ലതിന് ആളെ കിട്ടും, വടക്കനും ആളെ കിട്ടും, എല്ലാത്തിനും കിട്ടും അല്ലേ. അങ്ങനെ യൂനുസ് നബി അലൈഹിസ്സലാം അവസാനം ആ നാട്ടിൽ നിന്നിട്ട് നാട്ടുകാരെ തലാക്ക് ചൊല്ലി, നിങ്ങൾ നന്നാവാതെ കൂട്ട്, നിങ്ങൾ ഇനി നന്നാവയില്ല എന്ന് മനസ്സിലാക്കി യൂനുസ് നബി അലൈഹിസ്സലാം ആ നാട്ടിൽ നിന്ന് പോയി. അയാള് പോട്ട്, ആ മൊയിലാര് പോട്ട്, ആ തങ്ങ പോട്ട് എന്ന് പറയും പോലെ അയാൾ പോട്ടെ, പോട്ട് അയാൾ ശല്യം പോയി, പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞു. യൂനുസ് നബി അലൈഹിസ്സലാം അവിടെ നിന്ന് പോയി. പോയിട്ട് അപ്പുറത്തെ നാട്ടിലേക്ക് പോണെങ്കിൽ വലിയ പുഴ കടന്നു പോണം. ആ സമയത്ത് അക്കരക്ക് കടക്കണമെങ്കിൽ ആ സമയത്ത് ഒരു കപ്പൽ വന്നു. ആ കപ്പലിൽ യൂനുസ് നബി അലൈഹിസ്സലാം കയറി. വിശുദ്ധ ഖുർആൻ വിശദമായി ആ ചരിത്രം പറയുന്നുണ്ട്. അങ്ങനെ യൂനുസ് നബി അലൈഹിസ്സലാം കപ്പൽ കയറി. കുറച്ച് അങ്ങോട്ട് കപ്പൽ ഓടുമ്പോ കപ്പൽ ഇങ്ങനെ മുങ്ങാൻ പോവാ, വെള്ളത്തിൽ കപ്പൽ മുങ്ങാൻ പോവാണ്. സാധാരണ മൊയിലാരും തങ്ങളും കയറിയെങ്കിൽ കപ്പൽ പോവല്ലേ വേണ്ടത്, ഇത് മുങ്ങുന്നു. ഈ ഉസ്താദന്മാരെല്ലാം കേറ്റിട്ട് ഈ തങ്ങളെയും കേറ്റിട്ട് നബിനെയും കേറ്റിട്ട് ഉള്ള കപ്പൽ മുങ്ങുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാവരും ചർച്ചയായി. അപ്പൊ പറഞ്ഞു ഒരാള്, കപ്പൽ മുങ്ങല് മുമ്പേ ഉണ്ട്, അത് മുങ്ങുന്ന എങ്ങനെയും ചോദിച്ചാല് ഒരു യജമാനന്റെ ഒരു അടിമ യജമാനന്റെ സമ്മതം ഇല്ലാതെ ഒരു അടിമ കപ്പലിൽ കയറിയെങ്കിൽ ആ കാരണം കൊണ്ട് കപ്പൽ മുങ്ങും. അങ്ങനെ മുമ്പുണ്ടായിട്ടുണ്ട്. അങ്ങനെ വന്നാൽ ആ അടിമനെ കുടിച്ചിട്ട് കപ്പൽ വെള്ളത്തിലേക്ക് ഇടലാണ് പതിവ്. എന്നാ ബാക്കിയുള്ള രക്ഷപ്പെടുവല്ലോ. അതെങ്ങനെ തിരിയാ? തിരിയില് നറുക്കിടണം. അങ്ങനെ ഖുർആൻ വിശദമായി പഠിപ്പിക്കുന്നു, നറുക്കെടുത്ത് നോക്കുമ്പോ നറുക്ക് പല വിഷയത്തിലും ഇസ്ലാം അനുവദിച്ച ഒരു വിഷയമാണ് നറുക്കെടുപ്പ്. ഒരു പള്ളിയിൽ നാല് ഉസ്താദന്മാർ വന്നു, എല്ലാവരും വലിയ മഹാന്മാർ. ഇപ്പൊ നാല് ഉസ്താദന്മാരും പറഞ്ഞു, ഞാൻ ഇമാമത്ത് നിൽക്കുന്നു, ഞാൻ ഇമാമത്ത് നിൽക്കാൻ പറ്റില്ല. അങ്ങനെ നാട്ടുകാർ കുറച്ചാള് പറഞ്ഞു അതൊക്കെ. അപ്പൊ അവിടെ അവരുടെ നറുക്കിട്ടിട്ട് നറുക്കിൽ വന്ന ഉസ്താദ് ഇമാമത്ത് നിൽക്കണം എന്ന് ശരീഅത്തിന്റെ വ്യവസ്ഥകൾ പറയുന്നിടത്ത് കാണാം. അങ്ങനെ നറുക്ക് ഇസ്ലാം ഒരു ഔദ്യോഗികമായി പല പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് നറുക്ക്. അങ്ങനെ നറുക്കിട്ടു കിട്ടു, നറുക്കിൽ നോക്കുമ്പോ എല്ലാരും പേരിട്ട് നറുക്കിടുന്നു. അങ്ങനെ നറുക്കെടുത്ത് നോക്കുമ്പോ യൂനുസ് നബിന്റെ പേരാണ് കടലാസ്. ആരോ പറഞ്ഞിട്ട് നറുക്കിൽ തെറ്റിയിട്ടുണ്ടോ? അങ്ങനെ വീണ്ടും എടുത്തു ശരിക്ക് പറഞ്ഞാല് മൂന്ന് പ്രാവശ്യം എടുത്തു നോക്കുമ്പോൾ നറുക്കിൽ വന്നത് യൂനുസ് നബിന്റെ പേര്. യൂനുസ് നബി പറഞ്ഞു, എന്താ സാധാരണ നിയമം? സാധാരണ നിയമം നറുക്കിൽ വന്നാളെ കടലിലേക്ക് ഇടല്. അപ്പൊ നിങ്ങ ചോദിക്കാണ്ട് വന്നാളാ? അതെ, ഞാൻ ചോദിക്കാണ്ട് വന്നേനെ. അതിപ്പോ മനസ്സിലായി. എന്താ എന്നെ അല്ലാഹു തആല ആ നാട്ടിലേക്ക് ദീനി ദഅവത്ത് നടത്താൻ വേണ്ടി ഏൽപ്പിച്ച അയച്ചതാ. എത്ര പറഞ്ഞിട്ടും ആ കൗമ നന്നാന്നില്ല, ദേഷ്യം പിടിച്ചിട്ട് ഞാൻ ആ നാട്ടിൽ നിന്ന് വന്നതാ. പക്ഷെ വരുമ്പോ എന്റെ യജമാനനായ അല്ലാഹു, എന്റെ യജമാനനായ അല്ലാഹു എനിക്ക് സമ്മതം തന്നിട്ടില്ല, ഞാൻ സമ്മതം ചോദിച്ചിട്ടുമില്ല. അങ്ങനെയാണ് ഞാൻ ആ നാടുന്നു ഈ കപ്പൽ കയറാൻ കാരണമുണ്ടായത്. എന്റെ യജമാനന്റെ സമ്മതമില്ലാതെയാണ് ഞാൻ കപ്പൽ കയറിയത്. അതുകൊണ്ട് ഞാൻ തന്നെയാണ് പ്രതി. എന്നെ നിങ്ങൾ കടലിലേക്ക് ഇട്ടോ എന്ന് യൂനുസ് നബി അലൈഹിസ്സലാം പറയുകയും യൂനുസ് നബി അലൈഹിസ്സലാമിനെ അവർ കപ്പലിലേക്ക് കപ്പലിൽ നിന്നിട്ട് കടലിലേക്ക് ഇടുകയും ചെയ്തു. കപ്പ് കടലിലേക്ക് അങ്ങനെ യൂനുസ് നബി അലൈഹിസ്സലാം ഒരു മീനെ സെറ്റപ്പ് ചെയ്യുന്നു. ആ മീനോട് അല്ലാഹുവിന്റെ കൽപ്പന, മീനെ
ഇതാ യൂനുസ് ഇങ്ങോട്ട് വരുന്നുണ്ട് അലൈഹിസ്സലാം. യൂനുസ് വരുമ്പോഴും യൂനുസിനെ നിന്റെ വായ വളഞ്ഞിട്ട് തുറന്നിട്ട് നിന്റെ പള്ളയിലേക്ക് യൂനുസിനെ നീ കടത്തി വിടണം. നിന്റെ പള്ളയിൽ യൂനുസിന് സൗകര്യം ചെയ്തു കൊടുക്കണം. നീ നിന്റെ പള്ളയിലെത്തിയാലൊന്ന് പൊടിപൊടിയാക്കാറുണ്ട്. അങ്ങനൊന്നും ചെയ്യാൻ പറ്റൂല. നിനക്ക് തിന്നാൻ വേണ്ടിട്ടല്ല, തിന്നാനുള്ള വസ്തുവല്ല യൂനുസ്, അത് എന്റെ പ്രവാചകനാണ്. ആ യൂനുസിനെ നിന്റെ പള്ളയിൽ നന്നായി നീ സൗകര്യം ചെയ്തു കൊടുക്കണം. അള്ളാഹുവിന്റെ കൽപ്പന. പള്ളയിലേക്ക് ഇബ്രാഹിം വരുന്നുണ്ട്. തീക്കൊരു സ്വഭാവമുണ്ട്, ആരെ കിട്ടിയാലും കത്തിച്ച് ചാമ്പലാക്കാം. പക്ഷേ ഇപ്പൊ വരുന്ന എന്റെ ഖലീലാണ്. ഖലീൽ വരുമ്പോൾ നിന്റെ ആ സ്വഭാവം പറ്റൂല. നീ എന്ത് വേണം? എന്റെ ഖലീല ഇബ്രാഹിം നബിക്ക് നല്ല എയർ കണ്ടീഷൻ ആവണം. അല്ലാഹുവിന്റെ കൽപ്പന തീയോട്, അതുപോലെ മീനിനോടും കൽപ്പന. അങ്ങനെ മീനിന്റെ വള്ളയിൽ മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം വനാദാ ഫിൽ ദുലുമാതി, അല്ലാഹുവിന്റെ ഖുർആൻ പറയുന്നു വനാദാ ഫിൽ ദുലുമാതി, ഇരുട്ടിന്റെ ഇരുട്ടിന്റെ ഇരുട്ടിൽ, മൂന്ന് ഇരുട്ട്, ഇരുട്ടിന്റെ ഇരുട്ടിന്റെ ഇരുട്ട്, കടലിന്റെ വള്ളന്റെ ഇരുട്ട്, എല്ലാ ഇരുട്ടില്ല. അങ്ങനെ ഇരുട്ടിന്റെ ഇരുട്ടിന്റെ ഇരുട്ടിൽ ഖാനാ യൂനുസ് നബി അലൈഹിസ്സലാം പറഞ്ഞു, പറഞ്ഞു, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനദ്ദാലിമീൻ. കുന്തു മിനദ്ദാലിമീൻ, കുന്തു മിനദ്ദാലിമീൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. കുന്തു മിനദ്ദാലിമീൻ അല്ല. ഇന്നലെ മുഹറം പത്തിന്റെ തോന്നു നോക്കിട്ട് ഉച്ചക്ക് നോക്കുമ്പോ വാട്സപ്പിൽ മുഹറം പത്തിന് ചൊല്ലേണ്ട ദിക്റുകൾ എന്ന് പറഞ്ഞിട്ട് ഒരാള് ദിക്റ് കൊടുത്തിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ് നോക്കുമ്പോ അതിലുള്ളത് ലാ ഇലാ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനദ്ദാലിമീൻ. ആദ്യം ഒന്ന് എന്ത് കൊടുക്കണം പഠിച്ചുകൂടെ സുഹൃത്തുക്കൾ? മൊയിലാർക്കും അല്ലാത്ത കൊടുക്കുന്ന തിരക്ക. നമ്മളെ നക്കനിക്ക് ഭാഷയിൽ പറയും, പഠിപ്പാട്ട് പഠിപ്പാട്ടോണക്ക് തിരക്ക്, പഠിക്കോണക്ക് തിരക്കില്ല. പഠിപ്പാട്ടോണക്ക് തിരക്ക്, പഠിക്കോണക്ക് തിരക്കില്ല. പഠിപ്പിക്കാമുള്ള തിരക്കേ ഉള്ളൂ. പഠിക്കാൻ ഈ മനുഷ്യന് തിരക്കില്ല. എന്ത് പഠിച്ചായിരിക്കും? വിശുദ്ധ വിശുദ്ധാണ്. ഒരു ഖുർആൻ ഏറുമ്പോ എത്ര പെട്ട് ജാഗ്രതയാക്കണം. അക്ഷരവും ഇല്ല, ശരീരം ഒന്നുമില്ല. ഇത് ജനങ്ങൾക്ക് പറയാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുക്കാണ്. ഇത് നോക്കിയിട്ട് ഉമ്മ കുന്തും മിനല്ലാലിമീൻ എന്തായിക്കോ അമ്മന്റെ കഥ. അല്ലാഹുവിന്റെ ഖുർആൻ അങ്ങനെയല്ല കേട്ടോ, പഠിച്ചോളി. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനല്ലാലിമീൻ. അപ്പോ ഈ തസ്ബീഹ് മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം മീനിന്റെ പള്ളയിൽ ചൊല്ലി. വിഷമത്തിയപ്പോ പ്രയാസത്തുമ്പോ കഷ്ടങ്ങൾ വരുമ്പോ ഉസ്താദുമാരടുത്തും ബഹുമാനപ്പെട്ട സയ്യിദന്മാരടുത്തും പോയിട്ട് ഈ തങ്ങളടുത്തും പോയി ആ തങ്ങളടുത്ത് പോയി അവ വേറെ ആള് പറഞ്ഞു വേറെ അതിനായിട്ട് ഉഷാറുണ്ട് ആ തങ്ങളടുത്തേക്ക് പോയി പിന്നൊരു തങ്ങളടുത്തേക്ക് പോയി അങ്ങനെ തങ്ങളെല്ലാം തീർന്നു. എന്തായി ഒരു വക തങ്ങളെല്ലാം തീർന്നു. എന്ത് പരിപാടി? ജിന്നിന്റെ അടുത്ത് പോയി. സക്കറിയ സലാഹി കേക്കണ്ട, ജിന്നിന്റെ അടുത്ത് പോയി. അങ്ങനെ ജിന്നിന്റെ അടുത്ത് പോയി. ജിന്നിന്റെ അടുത്ത് പോയപ്പോ കുറച്ച് സമാധാനം. എന്ത്? ഞാൻ ഇന്നലെ ഞാൻ കേട്ട് വാട്സപ്പിൽ വേറെ റിപ്പോർട്ട്, ആലിമിങ്ങൾക്കും തങ്ങന്മാരും തെല്ലം പോയിട്ട് സുഖം കിട്ടിയില്ല. അവസാനം കാക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ എടുക്കേണ്ട പണിയെടുക്കൂല. നമ്മൾ നാല് ഭാഗത്ത് ഓടാൻ പറഞ്ഞിട്ട് അള്ളാഹു തആല സലാത്തിങ്ങളെ കണ്ട് ദ്വാരിപ്പിക്കണം, അലിമിങ്ങളെ കണ്ട് ദ്വാരിപ്പിക്കണം. അതേ സ്ഥാനത്ത് നമ്മൾ കുറച്ച് പണിയെടുക്കണം. നമ്മൾ കുറച്ച് പണിയെടുക്കണം മുസ്ലിമിങ്ങളെ.
ഞമ്മെടുക്കണം മണി, ഞമ്മെടുക്കാൻ തയ്യാറില്ല. സജിപ്പത്ത് ഹുസാൻ അള്ളാഹു തെരഞ്ഞു നിർത്തി കൊടുക്കണം. സജിപ്പത്ത് ഹുസാനത്ത് ഒരു കൂട്ടർ പോയിട്ട് പറഞ്ഞു, നമ്മളെ കട്ടോ കച്ചവടമെല്ലാം പൊളിഞ്ഞിട്ട് പോയി പൊളിഞ്ഞു ഉസ്താദെ, ഒന്നും ഒരു മാറുകയില്ല. അപ്പൊ ഉസ്താദ് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, പിന്നെ നിന്റെ പിന്നെ വീട്ടിൽ ഒരു 40 ദിവസക്കാലം വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറ ഓതണം, പിന്നെ മഗ്രിബ് ഇശ രാത്രി സൂറത്തുൽ വാഖിഅ ഓതണം. അപ്പൊ ഇവൻ ചോദിക്കുന്നു, ഉസ്താദെ പിന്നെ എനക്ക് ഓതും സമയം കിട്ടേല, എനക്ക് ഓതും സമയം കിട്ടേല, മൊയിലാക്കാർമാർക്കൊണ്ട് ഒരു ചെങ്കിലാവോ? അപ്പൊ ഉസ്താദ് പറഞ്ഞു, പറഞ്ഞില്ല എന്നോട് ഉസ്താദ് സംഭവം പറഞ്ഞു, കച്ചവടം പൊടിഞ്ഞിനായിരുന്നു, കച്ചവടം പൊടിഞ്ഞിനായിരുന്നു, എന്റത് ഉസ്താദ് നല്ലത് നല്ലത് എന്റത് എന്റത് അല്ല മൊയിലാക്കന്മാരെ കൊണ്ട് ഓടിച്ചിട്ട് പൈസ കൊടുത്തെങ്കിലും ബേജാറാക്കി പണ്ടാരം പിടിച്ചു പറഞ്ഞു. പറ്റൂലേ സുഹൃത്തുക്കളെ, അപ്പൊ നമ്മളെടുക്കാൻ തയ്യാറില്ല. ആരോ സൂറത്തുൽ ബഖറ ഓതണം, ആരോ സൂറത്തുൽ ബഖറ ഓതണം, ആരോ ദിക്ർ ചൊല്ലണം, നീയോ വന്നിട്ട് കണ്ണുട്ടോ കിട്ടൂല, നീ അധ്വാനിക്കണം. യൂനുസ് നബി അലൈഹിസ്സലാം, യൂനുസ് നബി അലൈഹിസ്സലാം ബീലിന്റെ പള്ളിയിൽ വെച്ച് സുബ്ഹാനല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നീ കുന്തു മിനൽ ളാലിമീൻ. നീ അല്ലാതെ മറ്റൊരു ഇലാഹില്ല, നിന്റെ ഏകത്വം ഞാൻ അംഗീകരിക്കുന്നു, ഞാനത് സമ്മതിക്കുന്നവനാണ്, വിശ്വസിക്കുന്നവനാണ്, സാക്ഷ്യം വഹിക്കുന്നവനാണ്. ഞാനൊരു തെറ്റ് ചെയ്തു പോയി, നിന്റെ അനുവാദമില്ലാതെ ആ നാട്ടിന്ന് വന്നുപോയി, അതിന്റെ വക്കുന്ന് വന്നൊരു പിഴവാണ്, അക്കാരണം കൊണ്ടാണ് ഞാൻ ഈ വാലിമ്യങ്ങളിൽ പെട്ടുപോയത്. എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിന്റെ കൽപ്പന മീനിനോട്, ഇനി നീ പോയിട്ട് ആ യൂനുസിനെ കടലിന്റെ കരയിൽ പോയി ഇറക്കി വിടണം. ശുദ്ധ ഖുർആൻ പറയുന്നു, യൂനുസ് നബി അലൈഹിസ്സലാം അവിടെ തസ്ബീഹ് ചൊല്ലിയിട്ടില്ലെങ്കിൽ ആ മീനിന്റെ പള്ളയിൽ തന്നെ യൂനുസ് ബാക്കിയായി പോകുമായിരുന്നു. യൂനുസ് നബി അലൈഹിസ്സലാം ആ തസ്ബീഹ് അങ്ങനെ ചൊല്ലി ചൊല്ലിയപ്പോ അല്ലാഹുവിന്റെ കൽപ്പന മീനിനോട്, നീ പോയി കടലിന്റെ കരയിൽ ഇറക്കിക്കോ. നമ്മൾ ചെല്ലാൻ തയ്യാറുണ്ടോ? എത്ര പ്രയാസമുള്ളവരുണ്ട്, എത്ര വിഷമമുള്ളവരുണ്ട്. ഒരു 313 ചൊല്ലിക്കൂടെ? 113 മതിയാ? അതല്ലേ, നിനക്ക് പണിയെടുക്കാൻ കഴിയില്ല. പിന്നെ ആരോ ദിക്റും തസ്ബീഹും നടത്തിയിട്ട് ബഹുമാനപ്പെട്ട സാദാ സിംഗൾ അത് വേറെന്നിട്ട് നിന്നെ അങ്ങ് അത് പറ്റൂല. ഓരോരുത്തരും പണിയെടുക്കണം. ദിക്റ് ചൊല്ലണം, തസ്ബീഹ് ചൊല്ലണം. ബഹുമാനപ്പെട്ട സജിപ്പത്ത് ഉസ്താദ് പറഞ്ഞു, ഞാൻ ഒരാളോട് പറഞ്ഞു, നീ സുബ്ഹിക്ക് അരമണിക്കൂർ മുമ്പ് എണീച്ചിട്ട് രണ്ട് റക്കാത്ത് അല്ലെങ്കിൽ നാല് റക്കാത്ത് ഈരണ്ട് താജ്ജു നിസ്കരിക്കണം. എന്നിട്ട് നീ ഞാൻ പറയുന്ന ഒരു ദിക്റ് ചൊല്ലണം. ഇത്ര എണ്ണം, യാ ലതീഫ് യാ ലതീഫ്, ഇത്ര എണ്ണം. ഞാൻ അതിന്റെ എണ്ണയോടെ പറയുന്നില്ല, ഞാനത് പറയാൻ അർഹനുമല്ല. ഉസ്താദ് പറഞ്ഞത് എടക്കത് പറയാത്തോണ്ട് പെർമിഷൻ ഒന്നുമില്ല, മൈക്കിൽ പറയുന്നില്ല, എനിക്ക് അറിയാം. ആ ആ എണ്ണം പറഞ്ഞു തീർക്കണം എന്ന് പറഞ്ഞു. അപ്പൊ നീവും പറയുന്ന പോലെ ഞാൻ എണിക്കുമ്പോഴത്തേ ലേറ്റാ എന്ന് പറഞ്ഞാല് ഞാൻ സ്വയെല്ലാം കഴിഞ്ഞിട്ട് എണിക്കുന്നുള്ളു നടത്തുന്ന ഈ പണ്ടാരം കുടിച്ച മനുഷ്യന്റെ കാര്യങ്ങൾ. അരമണിക്കൂർ മുമ്പണിക്കണോ? മഹാന്മാരങ്ങനെയാ പറയുന്നത്. ഞാൻ നിർത്തുന്നു. ഇബ്രാഹിം റസൂൽ റളിയല്ലാഹു അൻഹു കൂടെ ഒരാൾ പോയി, പോയിട്ട് പറഞ്ഞു, തങ്ങളെ എല്ലാം തൊട്ടതെല്ലാം എല്ലാം നാശം, എല്ലാം ഹലാക്കായിട്ട് പോയി, എല്ലാം ഉണ്ടായിരുന്നു ഒന്നുമില്ല. ചുരുക്കി പറഞ്ഞു. അപ്പൊ ഇബ്രാഹിം റസൂൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാ പിന്നെ ബഹുമാനപ്പെട്ട മബീ ഉസ്താദ് നമ്മളെ പരിപാടി മുഖ്യ പ്രഭുക്ഷ നടത്താൻ വേണ്ടി വന്നു, അത് കിട്ടുന്നില്ല.
അപ്പൊ പറഞ്ഞു, അവനോട് ചോദിച്ചു, ഈ ഭൂമിയിൽ ജീവിക്കുന്ന വസ്തുക്കളിൽ ഏറ്റവും കൂടുതൽ പ്രസവിക്കുമ്പോ മക്കളെ ഉണ്ടാക്കുന്ന ജീവി ഏതാണ്? ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്ന ജീവി ഏതാണ്? കേൾക്കുന്നുണ്ടോ? നമ്മൾ അവിടെ ഇവിടെയും സലാത്തിനും നിക്കറും തങ്ങളുടെ ഒക്കെ പോവും, എന്നിട്ട് നമ്മള് സുബഹിന്റെ സമയത്ത് ചന്തി കുത്താക്കിട്ട് ഉറങ്ങും. സുബഹിക്കുമ്പ് രണ്ടരക്കാത്ത് നിസ്കരിക്കാൻ എനിക്കുണ്ട് മുസ്ലിമീങ്ങളെ. മഹാനായ താജിലുല്ലം അള്ളാഹു ദർജയെ ഉയർത്തി കൊടുക്കട്ടെ. സ്വഭയിക്കുമ്പോ രണ്ട് നിക്കാത്ത് നിക്കരിക്കടാ, എന്നിട്ട് അതിനാണ് ദ്വാരക്കടാ. നീ കിടന്നുറങ്ങിട്ട് എന്നോട് ദ്വാരക്കം പറയാൻ ആരടാ? എനിക്ക് നിനക്ക് ദ്വാരക്കുന്ന പണിയടാ, ഓടാന്ന് പറഞ്ഞ ആട്ടി ഓടിച്ചു എന്റെ മുമ്പ് തന്നെ. നീ അത് ചെയ്യൂലടാ, എടാ സ്വഭയിക്കുമ്പോ എനിക്കടാ, നിന്റെ വല്ല പോത്തുകൾക്ക് തടി ഉണ്ട്, നീ കിടന്നുറങ്ങിട്ട് നിനക്ക് ഞാൻ ദ്വാരം ഇട്ട് നിനക്ക് സ്വത്താവണല്ലേ. എനിക്ക് എന്റെ പണി ഉണ്ടടാ, എനിക്ക് നിനക്ക് ദ്വാരക്കുന്ന പണിയല്ലടാ. പോ ആട്ടി ഓടിച്ച് അയാൾ കരഞ്ഞോട്ട് പോയി, പുറത്തു നിന്നിട്ട് പിന്നെയും കരയും, എന്നിട്ട് എന്നോട് പറഞ്ഞു എന്ന് സലാമത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു, അയാളെ കച്ചവടത്തിൽ കൊളിഞ്ഞതിന്റെ ബേജാറുണ്ടേ, ഇപ്പൊ അയാൾ പച്ച ബേജാറായിട്ട് പുറക്കന്നെ എത്തുന്നില്ലേ നന്നാവ് എന്ന് പറഞ്ഞു താജിലുല്ലം. അപ്പൊ പിന്നെ രണ്ടാമത് വിളിച്ചു. അപ്പൊ ഞാൻ എന്താ വേണ്ടത്? എനിക്ക് ഇവനിക്ക് വേറെ കച്ചവടാക്കുന്ന പണിയാ, ദിവസമില്ലേ. പിന്നെ ഇവനെന്താ എന്നോട് വരാൻ പറയുന്നത്? ഓൻ പണിയെടുക്കണ്ടേ? ഓൻ പണിയെടുക്കൂല, ഉറങ്ങും. എന്നിട്ട് എനിക്ക് ഇവിടെ വേറെക്കാൻ ഏൽപ്പിക്കുന്ന പണിയാ? അല്ല, ഓറൊന്ന് ഇനി ശരിയായിക്കോളൂ. സുപ്രീം കഴിച്ചിട്ട് മുമ്പ് താജ് പുരസ്കരിച്ചോളൂ. ഒന്ന് ഓറും ദ്വാരം കൊടുത്താൽ ശരിയായിക്കോളൂ. എന്നാ അവനെ വിളിക്കോടാ. അങ്ങനെ നമ്മൾ ചെയ്യണം, അങ്ങനെ തന്നെ വേണം. ഇതെല്ലാം ആകാശാവും ഭൂമിയാവും പറഞ്ഞു കൊടുത്ത ഏറുന്ന ആകുന്ന വഴി തുറക്കാനുള്ള വഴി വേണ്ടേ? ഞാൻ അവസാനിപ്പിക്കുന്നു. ഇമ്രാൻ അദ്ദേഹം റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, ഏതാ? അപ്പുവും പറഞ്ഞു, ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്ന ജീവി പന്നിയാണ്, പന്നിയാണ്. എന്നാ ലോകത്ത് ആ പന്നിക്ക് ബറക്കത്തുണ്ടോ? ഇല്ല. ബറക്കത്തുണ്ടോ? ഇല്ല. എന്നാ ലോകത്ത് പ്രസവിക്കുന്ന ഏറ്റവും കുറഞ്ഞ പ്രസവിക്കുന്ന ഏതാ? ആട്. ചിലപ്പോ രണ്ടോ മൂന്നോ പ്രസവിച്ച രണ്ട് വാക്യം. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഇബ്രാൻ അദ്ദേഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ നീ പന്നിന്റെ സ്വഭാവത്തിലാവാൻ പാടില്ല, നീ ആട്ടിന്റെ സ്വഭാവത്തിലാവണം. അഥവാ സുബഹിക്ക് മുമ്പുള്ള ആ സമയത്ത് നീ എണീക്കണം. സംസാരം കേൾക്കുന്ന ഉമ്മമാരെ, ചെറുപ്പക്കാരെ, സഹോദരന്മാരെ, മാനപ്പെട്ട സയ്യിദുനാ തങ്ങൾ അവർ, അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ്സും അവിടുത്തെ വലിയ ബറക്കത്തും അല്ലാഹു നമുക്ക് നിലനിർത്തി തരട്ടെ. ഞാൻ പറയട്ടെ, നമ്മളും ബഹുമാനപ്പെട്ട തങ്ങൾ നമുക്ക് ദ്വാരക്കുമ്പോ, ബഹുമാനപ്പെട്ട തങ്ങൾ നമ്മളെ കാര്യം അതാണ് ദ്വാരക്കുമ്പോ, നമ്മളും ചെറിയൊരു സപ്പോർട്ട് ചെയ്യണം. അതുകൊണ്ട് ആ പന്നിന്റെ സ്വഭാവത്തിന് നമ്മളെല്ലാവരും ഒഴിവാക്കി ആട്ടിന്റെ സ്വഭാവത്തിലേക്ക് മടങ്ങി വന്ന് സുബഹിക്ക് ഒരു 10-20 മിനിറ്റ് മുമ്പെങ്കിലും എണീറ്റ് ഒരു 5 മിനിറ്റ് ഒതു കൊടുക്കാൻ, അത് കഴിഞ്ഞിട്ട് ഒരു 10-15 മിനിറ്റ് ഒരു 2.5 അല്ലെങ്കിൽ 2-4 തഹജ്ജുദ് നിസ്കരിച്ച് അല്ലാഹുവിനോട് ദ്വാരക്കുന്ന സ്വഭാവത്തിലേക്ക് ഈ മജ്‌ലിസിൽ വന്ന സകല മുസ്ലിമീങ്ങളും, പ്രശ്നമുള്ളവരും പ്രശ്നമില്ലാത്തവരും, അള്ളാഹുവിന്റെ ലോകത്ത് ആരുമില്ല. കഴിഞ്ഞ നമ്മളെ സലാത്തിന്റെ സമയത്ത് കേരളത്തിൽ വെള്ളപ്പൊക്കത്തിന്റെ പ്രശ്നം, ഇപ്പോഴോ? ഇപ്പം വെള്ളമില്ലാത്ത പ്രശ്നം. പത്രം വായിച്ചപ്പോ വയനാട് ജില്ലയിൽ ഇപ്പോഴും ഭൂമി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ പൊട്ടി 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 കീറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ പത്രം വായിച്ച നിങ്ങളെ കാസർഗോട്ടുകാര്, ഈ പ്രാവശ്യം കാസർഗോട്ടുകാർ ഉപ്പ് വെള്ളം കുടിക്കേണ്ടി വരും. ബഹുമാനപ്പെട്ട പേപ്പർ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, കാസർഗോട്ടുകാർ ഉപ്പ് വെള്ളം കുടിക്കേണ്ടി വരും. എന്ന് പറഞ്ഞാൽ അർത്ഥം വെള്ളമില്ല, ഇപ്പൊ എല്ലാ വഴിയും പറ്റി. ഈ സലാത്തിന്റെ സമയത്ത് നമുക്ക് അല്ലാഹുവിനോട് വീണ്ടും മഴ ചോദിക്കേണ്ടി വരും. ഈ മഴ ഇങ്ങനെ തന്നെ വയനാട്ടിലെ പത്രത്തിൽ വൃത്തങ്ങൾ കണ്ടിട്ടില്ലേ? കോഴിക്കോട് ഭാഗത്ത് മാങ്ങ കശുമാപൂത്ത് എന്ന മാങ്ങന്റെ മരത്തിന് അറിയൂ, മഴക്കാലം തീർന്നിട്ടാന്ന്. മാങ്ങ മാങ്ങന്റെ മരം പേര് കാണുമ്പോ പാപ്പം അത് പൂത്ത്.
നോക്കുമ്പോ ഇത് മഴകാലാണ്, മഴ വന്നിട്ടില്ല. അപ്പൊ പ്രശ്നത്തിൽ തന്നെ പ്രശ്നത്തിന്റെ പരിഹാരം ഇങ്ങനെയുള്ള സമയങ്ങളിൽ ചൊല്ലി ചെയ്യാ. രണ്ട് റക്അത്തെങ്കിലും താജ്ജ് നിസ്കരിക്കാത്ത ഒരാളും നമ്മളെ കൂട്ടത്തിൽ ഉണ്ടായിക്കൂടാ. മുതഅല്ലിമീങ്ങളും അത് ജീവിതത്തിൽ പകർത്തണം. ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു 11 വയസ്സ് മുതൽ മരണം വരെ തഹജ്ജുദ് ഒഴിവാക്കിയിട്ടില്ല. അങ്ങനെയാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഇമാമായി കാണുന്നത്. ആ നിലക്ക് നമ്മളൊക്കെ നന്നാകണമെന്നും ആ യൂനുസ് നബി അലൈഹിസ്സലാമിനെ അല്ലാഹു തആല മീനിന്റെ പള്ളയിന്ന് തസ്ബീഹ് ചൊല്ലിയതിലൂടെ രക്ഷപ്പെടുത്തിയത് മുഹറം 10-നാണ്. ഇങ്ങനെ നിരവധി സംഭവങ്ങൾ ഉണ്ടായ മുഹറം മാസം അതിന്റെ 10-ാം ദിവസവുമാണ് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കി. മുഹറത്തിന് ഒരു തകരാറുമില്ല, അതിന്റെ ദിവസങ്ങൾക്ക് ഒരു നയസുമില്ല, ഒരു കുറവുമില്ല. ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലൽ ഷഹീദായതുമായി ബന്ധപ്പെട്ട് ഈ മാസത്തിന് ഒരു തകരാറും ഇല്ല എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കി പഠിച്ച് ആ നിലക്ക് നമ്മുടെ വിശ്വാസം സൂചിക്കണമെന്നും മാത്രം ഓർമ്മപ്പെടുത്തി അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ അല്ലാഹു പൊരുത്തപ്പെട്ട നിലക്ക് ഹബീബായ റസൂലുള്ളാഹി തൃപ്തിപ്പെടുന്ന നിലക്ക് നമ്മുടെ ജീവിതങ്ങൾ നന്നാക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി തരട്ടെ. ഇതുപോലെയുള്ള ദിക്റിന്റെയും സലാത്തിന്റെയും മഹാന്മാരായ സദാത്തുകളെ മഹബ്ബത്ത് വെച്ച് അവരെ സ്നേഹിച്ച് അവരെ കൽബിൽ കൊണ്ടു നടന്ന് അത് കാരണമായി നമ്മുടെ ആഖിബത്ത് നമ്മുടെ ഈമാൻ അല്ലാഹു സലാമത്താക്കി തരട്ടെ. പ്രയാസങ്ങൾ തീർത്തു തരട്ടെ. രോഗത്തിലും കഷ്ടത്തിലും ഉള്ളവരുടെ എല്ലാ രോഗങ്ങളും അല്ലാഹു തആല ഉപകാരപ്പെട്ട സയ്യിദുന തങ്ങളവരുടെ ബർക്കത്തുകൊണ്ട് അഹ്ലു ബൈത്തിന്റെ ബർക്കത്തുകൊണ്ട് മജ്ലിസിന്റെ ബർക്കത്തുകൊണ്ട് അല്ലാഹു ഷഫിയാക്കി കൊടുക്കട്ടെ, ഷഫിയാക്കി തരട്ടെ. മരണപ്പെട്ടു പോയ ബഹുമാനപ്പെട്ട ബയാർ ഉസ്താദ് അടക്കമുള്ള നമ്മുടെ ഉസ്താദുമാര്, നമ്മുടെ കുടുംബങ്ങൾ, ബന്ധപ്പെട്ടവർ എല്ലാവരുടെയും ഖബറുകൾ അല്ലാഹു സ്വർഗത്തോപ്പാക്കി കൊടുക്കട്ടെ. അവരെ നമ്മളെയും അല്ലാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസീയത്ത് പറഞ്ഞു വാക്കുകൾ ഓർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.